Hi friends, എല്ലാവർക്കും Maneesh blog YouTube ചാനലിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് എങ്ങനെ റെഡിയാക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ഈ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റിൻ്റെ രണ്ട് ഭാഗത്തെ പിന്ന് കേട് വന്നാൽ അതെങ്ങനെ റെഡിയാക്കാം എന്നുള്ളത്. ഈ പിന്ന് മാത്രം നമ്മൾ ആ ഹെഡ്സെറ്റ് കുത്തുന്ന ആ ബോക്സ് മാത്രം കേട് വന്നാൽ എങ്ങനെ റെഡിയാക്കാം എന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ ആ ഹെഡ്സെറ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മളെ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ്. ഇതാണ് അപ്പോൾ റെഡിയാക്കാൻ പോകുന്നത്. ഇതിന് രണ്ട് ബോക്സ് ഇല്ല, അതാണ് ഇനി വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഇതെനിക്ക് സത്യം പറഞ്ഞാൽ കളഞ്ഞു കിട്ടിയതാണിത്, ഞാൻ പൈസ എടുത്ത് വാങ്ങിയതൊന്നല്ല. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് തന്നെ, നമ്മളെന്ത് കേട് വന്നാലും സാധനം വലിച്ചെറിയുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് നേരാക്കാൻ പറ്റുമോ നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. അത് നടന്നിട്ടില്ലെങ്കിൽ നമുക്കെടുത്ത് വലിച്ചെറിയാവുന്നതാണ്. അപ്പോൾ ഏതായാലും ഇത് ഞാൻ നേരാക്കാൻ പോവാണ്. ഇത് വർക്ക് ചെയ്യില്ലേന്ന് നോ ഐഡിയ. സാധനം ഓൺ ആവുന്നുണ്ട്, കണക്റ്റ് ആവുന്നുണ്ട്, പക്ഷേ ബോക്സ് ഞങ്ങൾ കൊടുത്തിട്ടില്ല. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ പിടിച്ചോളണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാൽ ഞാൻ ഇനി വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ മൊബൈലിലേക്ക് എത്തിക്കുകയുള്ളൂ. അപ്പോൾ വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ആദ്യമായി ആവശ്യമായത് പഴയൊരു ഇയർഫോൺ ആവശ്യമാണ്. ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നതും ഒരു പഴയ ഇയർഫോണാണ്, ഞാൻ യൂസ് ചെയ്യാത്തതാണ്. ഇതിൻ്റെ ബോക്സാണ് നമുക്ക് ആവശ്യം. ആ ബോക്സിൻ്റെ ഭാഗം മാത്രം, ഈ അടിഭാഗത്ത് പിന്നെ നമുക്ക് ആവശ്യമേ ഇല്ല. അപ്പോൾ നമുക്ക് ഈ ബോക്സിൽ നിന്ന് ഈ രണ്ട് വയർ വേർതിരിച്ചെടുക്കാം. ഇപ്പോൾ കണക്ഷൻസ് എല്ലാം ഊരിയതിന് ശേഷം ഇതുപോലെ രണ്ട് വയറുകളാക്കി നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഈ രണ്ട് ബോക്സ് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ബ്ലൂടൂത്ത് ഹെഡ്സെറ്റിലോട്ട് പോകാം. ഈ ഹെഡ്സെറ്റിൻ്റെ ഒരു ഭാഗം നമുക്ക് ഊരണം. അപ്പോൾ നമുക്ക് വയറുള്ള ഭാഗം തന്നെ ആദ്യം ഊരാം. സാധാരണ നല്ല ഹെഡ്സെറ്റിലൊന്നും ഇങ്ങനെ പെട്ടെന്ന് ഊരാൻ കിട്ടാറില്ല, നല്ല ടൈറ്റായിട്ട് നല്ല ഒട്ടിച്ച് വെച്ചതാവും. ഇതിപ്പോൾ എന്താണാവോ പെട്ടെന്ന് കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കണക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ വയർ കൊടുത്ത ഈ രണ്ട് വയർ നോക്കി വയ്ക്കുക. ഈ രണ്ട് വയറുള്ള ഭാഗത്താണ് നമുക്ക് ഈ ബോക്സ് കണക്ട് ചെയ്യാനുള്ളത്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന പോലെ തന്നെ കണക്ട് ചെയ്യാം. ഒരു കാരണവശാലും ആ ബാറ്ററിമേക്ക് ഈ ചൂട് പിടിപ്പിക്കുന്ന സാധനം എത്തിക്കരുത്. കാരണം ആ ബാറ്ററിമേക്ക് ഇത് തട്ടി കഴിഞ്ഞാൽ ബാറ്ററി പൊള്ളയ്ക്കാൻ സാധ്യതയുണ്ട്, പൊട്ടിത്തെറിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. ഇതുപോലെ കണക്ട് ചെയ്തതിന് ശേഷം നമുക്കൊരു ചെറിയ സ്റ്റിക്കർ ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ ഷോൾഡറിങ് ചെയ്ത ഭാഗത്ത് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇതെന്തിനു ഒട്ടിക്കണമെന്ന് പറഞ്ഞാൽ ഇത് രണ്ടും ഷോർട്ട് ആവാതിരിക്കാനാണ്. രണ്ട് കമ്പി കൂട്ടുമ്പോൾ ചിലപ്പോൾ നമുക്ക് പാട്ട് കേൾക്കാത്ത ഒരവസ്ഥ വരും. അപ്പോൾ അതിന് നമ്മൾ ഈ സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഇതേപോലെ സേഫായിട്ട് ഉള്ളിലോട്ട് വയ്ക്കാം. വയർ വെക്കുന്ന നേരത്തെ നമ്മൾ അടിയിലൊരു കെട്ടിട്ട് വെക്കണം. കെട്ട് എന്തിനാന്ന് പറഞ്ഞാൽ അത് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വലിച്ചു പോരാതിരിക്കാൻ. ചിലപ്പോൾ ഹെഡ്സെറ്റ് ബോക്സ് വലിച്ചു കഴിഞ്ഞാൽ ആ വയർ പൊട്ടി പുറത്തേക്ക് വരും. അപ്പോൾ ആ വയർ വരാതിരിക്കാനാണ് ഒരു കെട്ടിട്ട് വെക്കുന്നത്. അങ്ങനെ ഒരു ഭാഗത്തെ ബോക്സ് നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ഭാഗം ഫിറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇനി ഈ സൈഡ് ഒന്ന് ഊരി നോക്കാം. ഈ ഭാഗത്താണ് ഇതിൻ്റെ സർക്യൂട്ടൊക്കെ വരുന്നത്. അതിൻ്റെ ബോർഡ് ഇവിടെയാണ്. ഇവിടെ നമ്മൾ ബോർഡിലാണ് ഫിക്സ് ചെയ്യാൻ പോകുന്നത്. ഈ ബോർഡിൽ തന്നെ കാണാം ഈ വയർ വിട്ട ഭാഗം കണ്ടോ, ഈ രണ്ട് വയറുള്ള ഭാഗത്ത് നമ്മൾ നേരിട്ട് നമ്മളെ ബോക്സ് കണക്ട് ചെയ്താൽ മതി. ഈ ബോർഡുമുള്ള വയർ ചുവപ്പും ചെമ്പ് നിറത്തിലുള്ള രണ്ട് കളറിലുള്ള വയറാണ്. ആ കളറ് മാറാൻ സീനില്ല. നമ്മളെ ബോക്സിലുള്ളത് ചെമ്പും പിന്നെ ഒരു നീലയാണ്. അപ്പോൾ അത് ചെമ്പുള്ള ഭാഗത്ത് ചെമ്പ് കളറുള്ള തന്നെ നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ ചെറിയൊരു കെട്ടിട്ടതിന് ശേഷം നമുക്ക് ആ വയർ കണക്ട് ചെയ്യാം. അങ്ങനെ അത് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോക്സിലോട്ട് ഇറക്കി വെക്കാം.
അങ്ങനെ ബ്ലൂടൂത്തിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി ജസ്റ്റ് നമുക്ക് ട്രെയിൽ ചെയ്ത് നോക്കാം. നമ്മൾ ഈ വയർ വലിച്ചു നോക്കുമ്പോൾ ഇപ്പോൾ ഒന്നും പുറത്തേക്ക് വരുന്നില്ലല്ലോ, കാരണം നമ്മൾ കെട്ടിയത് കൊണ്ടാണ്. ഇനി പെട്ടെന്ന് വലിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും പൊട്ടിപ്പോരില്ല. ഇനി നമുക്കിതിൻ്റെ വർക്ക് ചെയ്യണ്ടോ ഇല്ലേ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഈ ഫോണുമായിട്ട് ബ്ലൂടൂത്ത് ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ മുകളിൽ കണക്ഷൻ കാണിക്കുന്നത് കണ്ടോ, ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പാട്ട് വെച്ച് നോക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ 100% വർക്കിംഗ് ആണ്. ഇതിപ്പോൾ രണ്ടും വർക്ക് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ഓരോ ചെവി കേൾപ്പിച്ച് തരാം. ഫസ്റ്റ് ഒന്ന് വെച്ച് നോക്കാം, പിന്നെ അടുത്ത ബോക്സും വെച്ച് നോക്കാം. രണ്ടും 100% സൂപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.